പിടിക്കാൻ പോണേ? ഡ്രീം വേൾഡ്. ചേട്ടൻ ഭയങ്കര ഡ്രൈവിങ്ങില്ല. ഞങ്ങള് ശശിയായിട്ട് വരുമോ? ഞങ്ങൾ ഡ്രീം വേൾഡിൽ പോകാൻ വന്നത്. അവര് തുറന്നിട്ടില്ല, കൊറോണയാന്ന് പറഞ്ഞിട്ട്. സിൽവർ സ്റ്റോം ഉണ്ട് ഇവിടെ, അതുകൊണ്ട് നമ്മൾ അതിരപ്പള്ളി പോകും. അതിരപ്പള്ളി വാഴച്ചാൽ ഓപ്പൺ അല്ല, വാഴച്ചാൽ ഇപ്പോഴും ഓപ്പൺ ആയില്ല. അതിരപ്പള്ളി ഓപ്പൺ ആണ്, തുമ്പൂർമുഴി ഓപ്പൺ ആണ്. എവിടെയൊക്കെ ഞങ്ങൾ ഇന്ന് പോവും അല്ലേ ജുജു? ജുജുന് വെള്ളത്തിൽ ഇറങ്ങിയിട്ടേ വീട്ടിൽ കയറ്റുള്ളൂ. അത് വേണേ ഇപ്പൊ വെള്ളത്തിൽ ഇറക്കാം, താഴെ പുഴയാ. ആ പുഴയിലേക്ക് ഇറക്കിയിട്ടേക്കാം. ഇവിടെ ചെക്ക് ഡാമാണ്, അവിടെ ഇറക്കാം. ഇതിലൂടെ പുഴയിലിട്ടേ. അതിനകത്ത് മുതലേ ഉള്ളത്. നാള് മുതലേനെ പിടിച്ചുകൊണ്ടിട്ട് ആ പുഴയിലാ. നാളൊരു വീഡിയോ ഒക്കെ കണ്ടില്ലായിരുന്നോ? മല കണ്ട ജുജു? വലിയ മല. എവിടെയാ ജുജു? നമ്മൾ ഡ്രീം വേൾഡിൽ പോവാ. ഈ വെള്ളല്ല, ഇത് അതിരപ്പള്ളി റൂട്ടാണ്. അതിരപ്പള്ളി അതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറയ്ക്കൊക്കെ പോകുന്ന വഴി അല്ലേ? അപ്പൊ നമ്മള് എവിടെ കഴിയും? കായംകുളം. ഡ്രീം വേൾഡ് തുറന്നില്ലല്ലോ, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. നമുക്ക് പോയി വെക്കാം. ഇനി എവിടെ തുറക്കാന്ന്? അതാണ് പോയി. വേറെ ആളും കൂടി ഉണ്ട്. നീ പിടിച്ചിരുന്നോ കേട്ടോ, അല്ലെങ്കിൽ കുറേ വണ്ടികളുണ്ടെന്ന് ഞായറാഴ്ചയായിട്ട്. കൊന്നക്കുഴി കൊന്നക്കുഴിപ്പാറ. അങ്ങനെ ഞങ്ങളിതാ ലാസ്റ്റ് സിൽവർ സ്റ്റോമിലെത്തി. സിൽവർ സ്റ്റോം തുറന്നിട്ടുണ്ട്, ദൈവാനുഗ്രഹം. ഭാഗ്യത്തിന് ഞങ്ങൾ റോട്ടിൽ കൂടെ പോയപ്പോൾ അവിടെ തുറന്നെന്ന് വിചാരിച്ചില്ല കേട്ടോ, കാരണം കൊറോണയൊക്കെ ആയതുകൊണ്ട് ഇവർ അടച്ചു കാണുമെന്നാണ് വിചാരിച്ചത്. എന്തായാലും അവിടെ തുറന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ സിൽവർ സ്റ്റോമിലെത്തി. സിൽവർ സ്റ്റോം ചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇവിടെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ എന്താ പറയുക, സ്നോ സ്റ്റോം, അതായത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. അതായത് നമ്മുടെ ഇവിടെ സ്നോ സ്റ്റോം ഉണ്ടെന്ന് അറിയത്തേ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം അങ്ങനെ സ്നോ സ്റ്റോം ഉണ്ട്, അതായത് മഞ്ഞിൽ കളിക്കാൻ. നമുക്ക് മഞ്ഞ് കളിക്കാൻ നമ്മൾ വേറെ എവിടെയും പോകണ്ട. നമ്മുടെ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി കഴിഞ്ഞിട്ട് അതിരപ്പള്ളി സിൽവർ സ്റ്റോമിൽ വന്നാൽ മതി, നമുക്ക് മഞ്ഞ് കളിക്കാം. അപ്പോൾ അതാ ചേട്ടൻ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കയറാൻ പോകണം. ആദ്യം തന്നെ സ്നോ സ്റ്റോമിൽ കയറാമെന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് പാർക്കുണ്ട് കേട്ടോ, അതായത് പിള്ളേർക്കും വലിയവർക്കും കയറി ഇറങ്ങാവുന്ന, വെള്ളത്തിൽ കൂടെ കളിക്കാവുന്നൊക്കെ സാധനങ്ങളൊക്കെ ഉള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഷൂ ഇതൊക്കെ തരും. മമ്മീൻ്റെ അവിടെ സ്നോ ഇല്ലേ? ജുജു കണ്ടിട്ടില്ലേ മമ്മി മഞ്ഞിൽ കളിക്കണേ? ആ ജുജു മഞ്ഞിൽ കളിക്കാൻ പോവാ. ജുജു അങ്ങനെ നമ്മൾ അവിടെ കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് എല്ലാ സാധനങ്ങളും തരും കേട്ടോ. നമുക്ക് സോക്സ് മാത്രം നമ്മൾ പുറത്തൊരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കണം. പിന്നെ നമ്മൾ നിക്കർ അങ്ങനെയൊക്കെയാണ് ഇട്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പാൻറ്റും തരും. പിന്നെ ഫുള്ള് കവർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ തരും. പാൻറ്റ് ഇപ്പോൾ കൊച്ചിനും ചേട്ടനൊക്കെ പാൻറ്റൊക്കെ കൊടുത്തു. എനിക്ക് പാൻറ്റ് തന്നായിരുന്നു കേട്ടോ, പാൻറ്റ് തന്നു. പിന്നെ സോക്സ്, പിന്നെ അവർ ഷൂ തരും. പിന്നെ നമുക്ക് കോട്ട്, വലിയ ജാക്കറ്റ് തരും, ഗ്ലൗസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും അവർ തരും. പിള്ളേരെയൊക്കെ അവർ തന്നെ ഇടിയിപ്പിച്ചൊക്കെ തരും കേട്ടോ. എല്ലാം അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സൂപ്പറാണ്. എല്ലാവരും ഇടിയിപ്പിച്ച് നമ്മളെ റെഡി ആക്കിയിട്ടാണ് നമ്മളെ കയറ്റുന്നത്. 1 മണിക്കൂറാണ് നമുക്ക് മഞ്ഞിൽ കളിക്കാനുള്ളത്. ആ 1 മണിക്കൂർ അടിപൊളിയായിട്ടോ, ഭയങ്കര പൊളി എക്സ്പീരിയൻസ്. അപ്പം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക കയറാൻ വേണ്ടിയിട്ട്. എല്ലാവരും മഞ്ഞിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് എവിടെയാണ് പോകുന്നത്? കുളു മണാലിയൊക്കെ പോകുന്നില്ലേ? പക്ഷെ ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് ഈ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവരൊക്കെ പോകുന്നത് റിസ്ക് ആണ് അല്ലേ? പിള്ളേരെയും കൊണ്ടൊക്കെ അവിടെ എത്ര ദിവസം സ്പെൻഡ് ചെയ്ത് മഞ്ഞിൽ കളിക്കാൻ ഭയങ്കര സംഭവം. പക്ഷേ ഇവർക്കും മഞ്ഞിൽ കളിക്കണം, അല്ലെങ്കിൽ പിള്ളേരെയും കൊണ്ട് പോകണം എന്നൊക്കെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി അതിരപ്പള്ളി ഇല്ലേ? അതിരപ്പള്ളി പോകുന്ന വഴിക്ക് സിൽവർ സ്റ്റോമിലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതേ ഞങ്ങൾ റെഡിയായി മഞ്ഞിനകത്തേക്ക് കയറാൻ. While you completely jacket, gloves and all, please make sure that your valuable things are clean with you. Free entry is not permitted with a school ticket. That's all we should like. If there is no stop, please come forward. അങ്ങനെ ഞങ്ങളിതാ മഞ്ഞിനകത്ത് കളിക്കാൻ പോവാം. കൊച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഇസ്രായേലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മഞ്ഞൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് അയക്കും. അപ്പോൾ പറയും മമ്മി എന്നെ കൊണ്ടുപോകും, എനിക്ക് മഞ്ഞിൽ കളിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടല്ല ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സ്നോ സ്റ്റോം എന്ന് കണ്ടപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ എന്ന് പറഞ്ഞപ്പോൾ അന്ന് ശരി കയറിയേക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ എന്താണ് ഇവിടെ എന്നുള്ളത് മനസ്സിലായത്. കൊച്ചിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ കുറേ നമുക്ക് കയറാനും കളിക്കാനും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. 1 മണിക്കൂർ ശരിക്കും പോണത് അറിയത്തേ ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടിച്ച് പോയി.
കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യും. പിന്നെ എല്ലാ മെഷീൻസൊക്കെ സ്റ്റോപ്പ് ചെയ്യും അവർ. മറ്റിങ്ങനെ ഓർന്ന് വരുന്ന കറങ്ങുന്ന സാധനമൊക്കെ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അവർ പാട്ട് വെച്ച് തരും. പിന്നെ ഫോമും കാര്യങ്ങളും പിന്നെ ഫുള്ള് ലൈറ്റ് സെറ്റപ്പാണ്. DJ ഉണ്ട്. ആ DJ ഓടിക്കാട്ടോ. അങ്ങനെ സ്നോയുടെ അകത്തുനിന്ന് പുറത്തിറങ്ങിയത് ഡ്രസ്സൊക്കെ ഊരി കൊടുത്തു. കാലൊക്കെ തണുത്ത് മരവിച്ച് ഐസായി. കാരണം നമ്മൾ കിടന്ന് കളിക്കുമ്പം ഐസ് മറ്റേ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ കയറി കൊച്ചിൻ്റെ കാലൊക്കെ ഒരു പരുവായിരുന്നു. സ്നോയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് ഇതുപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ട് അവിടെ. അതായത് നമ്മുടെ വീഗാലാൻഡിലൊക്കെ ഉള്ള പോലത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അപ്പോൾ ആദ്യം നമ്മൾ ഇലക്ട്രിക് ആയിട്ടുള്ള ഐറ്റംസിലാണ് നമ്മൾ കയറേണ്ടത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വാട്ടറിൽ വെള്ളത്തിൽ കളിക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇലക്ട്രിക് സാധനങ്ങളിലൊക്കെ ആദ്യം കയറി പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഇവിടെ അധികം ഞങ്ങൾ ക്യാമറയൊന്നും എടുത്തില്ല. കാരണം ഇലക്ട്രിക് സംഭവങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളത്തിൽ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് വെള്ളത്തിൽ ഇറങ്ങിയത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കുറച്ച് കുഞ്ഞു കാഴ്ചകളൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കാണിച്ചു തരാം. സൂപ്പറായിരുന്നു. ശരിയായോ? അപ്പോൾ ഇനി ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ പോവാം. അപ്പോൾ വെള്ളത്തിൽ നമുക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ല. ആകെ ഞങ്ങൾ 3 പേരുള്ളൂ, വേറെ ആരുമില്ല വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞങ്ങളിതെല്ലാം ലോക്ക് ചെയ്ത് വെച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാം. അപ്പോൾ അവിടെ കുറേ ഐറ്റംസ് ഉണ്ട് വെള്ളത്തിൽ, തിരമാല കാര്യങ്ങളെല്ലാം ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്തു. ഓക്കെ ബൈ. അപ്പോൾ താങ്ക് യു.